Hi dears, 3rd Standard English, Unit 7, The Bird. Activities, project work, my words and I can. Let's sing and enjoy. Birds. If ever I see on bush or tree young birds in a pretty nest, I must not in my play steal the birds away to grieve their mother's breast. My mother, I know, would sorrow so, should I be stolen away. So I'll speak to the birds in my softest words, nor hurt them in my play. ഈ കവിതയിൽ എന്താണ് പറയുന്നത്? ഒരു കുട്ടി പറയാണ്, ഞാൻ മരത്തിലോ ബുഷിലോ ഒക്കെ ആയിട്ട് ബേഡ്സിനെ കാണുകയാണെങ്കിൽ കളിയായിട്ട് പോലും ആ കൂട്ടിൽ നിന്നും ആ കുഞ്ഞു പക്ഷികളെ ഞാൻ എടുക്കില്ല. കാരണം എന്താണ്? ഞാൻ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് ആ അമ്മ പക്ഷിയെ ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യമാണ്, ഗ്രീവ് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും കൂട്ടിൽ നിന്ന് പക്ഷികളെ എടുക്കില്ല. മാത്രമല്ല, ഞാൻ ആ പക്ഷികളോട് ഏറ്റവും സൗമ്യമായ രീതിയിൽ മാത്രമേ സംസാരിക്കുള്ളൂ. കാരണം എന്താ? അവരെ ഒരിക്കലും ഞാൻ ഹേർട്ട് ചെയ്യില്ല, കളിയായിട്ട് പോലും അവരെ ഞാൻ വേദനിപ്പിക്കില്ല. Question 1. There are 2 mothers in the poem. Who are they? ഈ കവിതയിൽ 2 അമ്മമാരുണ്ട്. ആരൊക്കെയാണ്? Answer. Mother of the child and mother of those young birds. Question 2. Why will the girl not steal birds from their nest? എന്തുകൊണ്ടാണ് കുട്ടി കിളിക്കുഞ്ഞുങ്ങളെ അവയുടെ കൂട്ടിൽ നിന്നും എടുക്കാത്തത്? Answer. The girl knows that if she steal birds, it will grieve their mother. ആ കുട്ടിക്ക് എന്തറിയാം? അവൾ ബേഡ്സിനെ എടുക്കുകയാണെങ്കിൽ അത് ആ അമ്മ പക്ഷിയെ ഒരുപാട് വേദനിപ്പിക്കും എന്നറിയാം. Question 3. Why does the girl use the softest words to the birds? എന്തുകൊണ്ടാണ് കുട്ടി ഏറ്റവും സൗമ്യമായ ഭാഷയിൽ പക്ഷികളോട് സംസാരിക്കുന്നത്? Answer. Because the girl does not want to hurt the birds. കുട്ടിക്ക് ആ പക്ഷികളെ വേദനിപ്പിക്കാൻ താല്പര്യമില്ല. Activity 1. It was Sero's birthday. He received many presents. His friends sent him birthday cards too. Given below is one of the cards he received. Now prepare a birthday card to be sent to one of your friend on his or her birthday. എന്താണ് ആക്ടിവിറ്റി 1? സെറോയുടെ ബർത്ത്ഡേക്ക് ഒരുപാട് ഗിഫ്റ്റ്സ് അവന് കിട്ടിയിരുന്നു. അതിൽ അവൻ്റെ ഫ്രണ്ട്സ് അയച്ച കുറച്ച് കാർഡ്സും ഉണ്ടായിരുന്നു, ബർത്ത്ഡേ കാർഡ്സും ഉണ്ടായിരുന്നു. അതിലൊരു കാർഡാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഹാപ്പി ബർത്ത്ഡേ ടു യു സെറോ, വിത്ത് ലവ് ടിഷ. ഇനി നമ്മളോട് എന്താ ആക്ടിവിറ്റിയിൽ പറഞ്ഞിട്ടുള്ളത്? ഇതുപോലെ ഒരു ബർത്ത്ഡേ കാർഡ് നമ്മളുടെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനാണ്. എക്സാമ്പിളായിട്ട് ഞാനിവിടെ ഒരു കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കിക്കേ. ഹാപ്പി ബർത്ത്ഡേ നൈഷ, വിഷിംഗ് യു എ ബ്ലെസ്ഡ് ഇയർ എഹെഡ്, വിത്ത് ലവ് ഇഷ. Activity 2. Look at the pictures. What do the birds and animals in these pictures do? ഈ ചിത്രങ്ങളിലുള്ള പക്ഷികളും മൃഗങ്ങളും എന്താണ് ചെയ്യുന്നത് കൂട്ടുകാരെ? ആദ്യത്തെ ചിത്രത്തിൽ ഒരു തത്തയെ കേജിലിട്ടിരിക്കുകയാണ് അല്ലേ? രണ്ടാമത്തെ ചിത്രത്തിലോ ഒരു മങ്കിയെ കൊണ്ട്, ഒരു കുരങ്ങനെ കൊണ്ട് വേലയെടുപ്പിക്കുന്നതാണ്. മൂന്നാമത്തെ ചിത്രത്തിലോ കാളവണ്ടി ഓടിക്കുന്നതാണ് അല്ലേ? Who make them work like this? അവരെ കൊണ്ട് ഈ ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ഹ്യൂമൻ ബീയിങ്സ്, മനുഷ്യരാണ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഈസ് ഇറ്റ് റൈറ്റ് ടു യൂസ് ആനിമൽസ് ഫോർ ദിസ് പേർപ്പസസ്? മൃഗങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ പക്ഷികളെ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യിക്കുന്നത് ശരിയാണോ? അല്ല, നോ. വാട്ട് ഡു യു തിങ്ക്? അല്ല അല്ലേ? ഇതൊക്കെ വലിയ തെറ്റുകളാണ്. പ്രിപ്പയർ എ പോസ്റ്റർ ആൻഡ് 2 പ്ലക്കാർഡ്സ് അഗെയിൻസ്റ്റ് ട്രീറ്റിംഗ് ആനിമൽസ് ലൈക്ക് ദിസ്. ഒരു പോസ്റ്ററും 2 പ്ലക്കാർഡ്സും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഇങ്ങനെ മൃഗങ്ങളെ കൊണ്ട് വേല ചെയ്യിക്കുന്നതിനെതിരെ ഒരു പോസ്റ്ററും 2 പ്ലക്കാർഡ്സും ഉണ്ടാക്കണം. സേവ് ഓൾ ബേർഡ്സ്. ഇനി പ്ലക്കാർഡ്സ് നോക്കൂ. ഡോണ്ട് കേജ് ദ ബേർഡ്സ്. ആനിമൽസ് ഹാവ് ദ റൈറ്റ് ടു ലിവ് ഓൺ എർത്ത്. Activity 3. Read the following statements based on the story The Bird. They are given in jumbled order. Arrange them in the order of occurrence in the story. എന്താണ് മൂന്നാമത്തെ ആക്ടിവിറ്റി? ഇവിടെ നമുക്ക് 8 സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട് ബേർഡ് എന്നുള്ള സ്റ്റോറിയിൽ നിന്ന്. അത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഓർഡറിലല്ല തന്നിട്ടുള്ളത്. അത് നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റായിട്ടുള്ള ഓർഡറിൽ എഴുതണം. ഒന്നാമത്തേത് നോക്കൂ. ആഫ്റ്റർ ക്ലീനിങ് ദ കേജ് ഹി ഫോർഗോട്ട് ടു ക്ലോസ് ഇറ്റ്. He gave the bird some food. He kept the bird in a cage. He set the trap in the backyard and a bird was trapped in it. Mother asked him to let the bird go.
Next day, the bird was found dead. Zero received a trap as a birthday gift. The bird flew around the room and hit against the window. ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. നമ്മളിതിനെ കറക്റ്റ് ഓർഡറിൽ എഴുതി നോക്കണം. ഇതിൻ്റെ ശരിയായ ഓർഡർ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. 1. Zero received a trap as a birthday gift. 2. He set the trap in the backyard and a bird was trapped in it. 3. Mother asked him to let the bird go. 4. He gave the bird some food. 5. He kept the bird in a cage. 6. After cleaning the cage, he forgot to close it. 7. The bird flew around the room and hit against the window. 8. The next day, the bird was found dead. Activity 4. Look at the following sentences from the story The Bird. Sarah stood there waiting for the bird, but the birds were scared of him. But expresses an idea which is different from or contrast with what is stated earlier. Look at the pictures and the sentences given along them. Fill in the blanks as is done in the first box. Example ഇവിടെ കൊടുത്തിട്ടുണ്ട്. The man is tall but he is weak. അടുത്തത് നോക്കൂ. ഈ കാണുന്ന ചിത്രങ്ങളെ നമ്മൾ ബട്ട് വെച്ചിട്ട് നമ്മൾ 2 സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതണം. So the t-shirt is beautiful but it is short. The boy likes to ride the bicycle but it is big. The girl wants to pluck flowers but they are high. The boy is trying to lift the sack but it is heavy. അപ്പോൾ ഈ ചാപ്റ്ററിൽ ആക്ടിവിറ്റീസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലെ പ്രോജക്റ്റ് വർക്ക് ഒന്ന് നോക്കാം. We see a lot of birds around us. Observe them and complete the table given below. Try to describe each bird in 3 or 4 sentences using the details you have collected. നമുക്ക് ഈ ടേബിളിൽ ബേർഡിൻ്റെ നെയിം, അതുപോലെ ഫെതേഴ്സിൻ്റെ കളറ്, ചിറകിൻ്റെ കളറ്, ബീക്കിൻ്റെ കളറ്, ചുണ്ടിൻ്റെ കളറ്, ഫീറ്റിൻ്റെ കളറ്, കാൽപാദങ്ങളുടെ കളറ്, പ്ലേസ് ഓഫ് വേർ യു സീ ദം, എവിടെയാണ് സാധാരണ ആ പക്ഷികളെ കാണുന്നത്, അതുപോലെ ടൈം വെൻ യു സീ ദം, ഏത് ടൈമിലാണ് കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നെയിം ഓഫ് ബേർഡ് ഡക്ക്, കളർ ഓഫ് ഫെതേഴ്സ് യെല്ലോ, കളർ ഓഫ് ബീക്ക് ആഷ്, കളർ ഓഫ് ഫീറ്റ് ഗ്രേ, പ്ലേസ് വേർ യു സീ ദം ഹൗസ്, ടൈം വെൻ യു സീ ദം മോർണിംഗ്. നെക്സ്റ്റ് പാരറ്റ്, അതിൻ്റെ ഫെദറിൻ്റെ കളർ ഗ്രീന്, ബീക്കിൻ്റെ കളർ റെഡ്, ഫീറ്റിൻ്റെ കളർ ഗ്രേ. കാണുന്നത് എവിടെയാണ്? ഓൺ ദ ട്രീ. ഏത് സമയത്താണ് കാണുന്നത്? ഈവനിങ്. അടുത്ത ബേർഡ് ഹെന്ന്, അതിൻ്റെ ഫെദറിൻ്റെ കളർ ബ്ലാക്ക്, ബീക്കിൻ്റെ കളർ ബ്രൗണ്, ഫീറ്റിൻ്റെ കളറും ബ്രൗണ്. എവിടെയാണ് കാണുന്നത്? ഹോമിൽ. ഏത് ടൈമിലാണ് കാണുന്നത്? ഇൻ ദ മോർണിംഗ്. അടുത്ത ബേർഡ് ക്രൗ, ഫെദറിൻ്റെ കളറ് ബ്ലാക്ക്, ബീക്കിൻ്റെ കളറ് ബ്ലാക്ക്, അതുപോലെ തന്നെ ഫീറ്റിൻ്റെ കളറും ബ്ലാക്ക്. എവിടെയാണ് കാണുന്നത്? യാർഡ്, നമ്മുടെ മുറ്റത്ത് അല്ലേ. എപ്പോഴാണ് കാണുന്നത്? മോർണിംഗ്. നെക്സ്റ്റ് ബേർഡ് ഈസ് പീജിയൺ. ഫെദറിൻ്റെ കളർ എന്താണ്? വൈറ്റ്, ബീക്കിൻ്റെ കളറും അതുപോലെ തന്നെ ഫീറ്റിൻ്റെ കളറും വൈറ്റ്. എവിടെയാണ് കാണുന്നത്? കേജിലാണ്, പ്രാവിനെ കൂട്ടിലാണ് നമ്മൾ കാണുന്നത്. വിച്ച് ടൈം? ഈവനിങ്. ഇനി ഇതിലൊരു ചോദ്യം കൂടെ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? നമ്മളുടെ ശേഖരിച്ചിട്ടുള്ള ബേർഡ്സിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ആ ബേർഡ്സിനെ ഡിസ്ക്രൈബ് ചെയ്യാനും കൂടെ പറഞ്ഞിട്ടുണ്ട്. സോ ആദ്യത്തെ ബേർഡ് ഡക്കാണ്. നമുക്ക് എന്തെഴുതാം? ഡക്ക് ഈസ് എ ബ്യൂട്ടിഫുൾ ബേർഡ്. ഇറ്റ് ഹാസ് യെല്ലോ ഫെതേഴ്സ്. ഇറ്റ്സ് ബീക്ക് ഈസ് ആഷ് ഇൻ കളർ. ഇറ്റ്സ് ഫീറ്റ്സ് ആർ ഗ്രേ ഇൻ കളർ. ഐ യൂഷ്വലി സീ ദ ഡക്ക് ഇൻ മൈ ഹൗസ് ഇൻ ദ മോർണിംഗ്. നെക്സ്റ്റ് നമ്മൾ എഴുതിയിട്ടുള്ള ബേർഡ് പാരറ്റാണ്. Parrot is a beautiful bird. It has green feathers. Its beak is red in color. Its feet are grey in color. I usually see the parrot in the branch of a tree in the evening. Next bird is hen. Hen is a beautiful bird. It has black feathers. Its beak is brown in color. Its feet are brown in color. I usually see the hen in my home in the morning. Next bird is crow. Crow is a beautiful bird. It has black feathers. Its beak is black in color. Its feet are black in color. I usually see the crow in my home in the morning. Next bird is pigeon. Pigeon is a beautiful bird. It has white feathers. Its beak is white in color. Its feet are white in color. I usually see the pigeon in a cage in the evening. Next work my words ആണ്. Make as many words as you can connecting the letters given in the circle. You have to connect them using EA. One is shown for you. അതായത് ഈ സർക്കിളിൽ തന്നിട്ടുള്ള ലെറ്റേഴ്സിനെ കണ്ടോ, നടുവിലേക്ക് EA വെച്ച് കണക്ട് ചെയ്യുന്ന രീതിയിൽ വേർഡ്സ് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് നോക്കാം കുറച്ച് എക്സാമ്പിൾസ്. ബ്രെഡ്, ബ്രേക്ക്, ഹെഡ്, ഹിയർ, ഹെവി, സ്പ്രെഡ്, സ്റ്റീൽ, ഹീൽ, പീച്ച്, റീഡ്, ചീപ്പ്, ഡിയർ, ഡെഡ്, ലീഡ്, ലീക്ക്, നിയർ, പീക്ക്, സ്പീച്ച്, ക്ലീൻ. ഇനി കൂട്ടുകാർക്ക് കൂടുതൽ വാക്കുകൾ കണ്ടെത്താൻ കഴിയുമെങ്കിൽ കണ്ടെത്തുക കേട്ടോ. I can. What did Sero's mother say in the following context? Find out and write them down in appropriate places. The last one has been done for you. നമുക്കിവിടെ കോണ്ടെക്സ്റ്റ് തന്നിട്ടുണ്ട്, അതായത് സിറ്റുവേഷൻ തന്നിട്ടുണ്ട്. ഇനി ആ സിറ്റുവേഷനിൽ അമ്മ എന്താണ് സെറോയോട് പറഞ്ഞത് എന്നാണ് നമ്മളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്ന് നമുക്ക് എക്സാമ്പിൾ അവിടെ തന്നിട്ടുണ്ട്. ദ ബേർഡ് വാസ് ബ്രീതിങ് ഹെവിലി. അപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? യു ക്യാൻ ഡു നത്തിങ് നൗ. അതുപോലെ ബാക്കിയുള്ളത് നോക്കാം. സിറോ ഗോട്ട് എ ട്രാപ്പ് ആസ് എ ബർത്ത്ഡേ ഗിഫ്റ്റ്. അമ്മ എന്താ പറഞ്ഞത്? ഇറ്റ് ഈസ് നോട്ട് എ ഗുഡ് പ്ലേ തിങ്. സിറോ കോട്ട് എ ബേർഡ്. യു ഹാഡ് ബെറ്റർ ലെറ്റ് ഇറ്റ് ഗോ. ഹി ഫോഗോട്ട് ഓൾ അബൌട്ട് ദ ബേർഡ്. സീ ഹൗ യു ഫോഗോട്ടൺ യുവർ ബേർഡ്. ഹി ഹാഡ് ഫോഗോട്ടൺ ടു ഷട്ട് ദ കേജ്. അപ്പോൾ എന്താ സെറോയുടെ അമ്മ പറഞ്ഞത്? സെറോ ഷട്ട് ദ കേജ്. ഇത്രയുമാണ് ദ ബേർഡ് എന്നുള്ള ചാപ്റ്ററിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. താങ്ക്